വോസിന്റെ ഈ ഒരു സാക്ഷ്യം നിങ്ങൾ കണ്ടു ഹി വാസ് ആക്ച്വലി ഗിവിംഗ് എ ടെസ്റ്റിമണി ടു അസ് അതുപോലെ സാക്ഷ്യ ജീവിതങ്ങളാണ് ഒരുപാട് മനുഷ്യരെ ശരിക്കും പറഞ്ഞ ഉള്ളിൽ നിന്ന് ഇൻസ്പയർ ചെയ്ത് എനിക്കും ഇതുപോലെ ജീവിക്കാം എന്ന് ഇൻസ്പയർ ചെയ്ത സാക്ഷ്യ ജീവിതങ്ങളാണ് നിങ്ങളുടെ മുൻപിൽ നമ്മൾ അവതരിപ്പിക്കുന്ന ഒരു വ്യക്തി ഈ സമയത്ത് ഞാൻ അദ്ദേഹത്തെ ഏറ്റവും സ്നേഹപൂർവ്വം സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ് ബ്രദർ ജോൺ പോൾ ഓം പ്രകാശ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഇന്ന് ബ്രദർ ജോൺ പോളായി ജീവിക്കുന്ന ഈ ചേട്ടന് വേണ്ടി വലിയൊരു കൈനെ നമുക്ക് കൊടുക്കാം ചേട്ടന്റെ വൈഫിന്റെ പേര് അനില എന്നായിരുന്നു ഇന്ന് അനില ചേച്ചി ജിയാനയാണ് ഞാൻ കൂടുതൽ വിശേഷങ്ങൾ ഒന്നും തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല ഓവർ ടു ബ്രദർ ജോൺ പോൾ ഒരു നിമിഷം കണ്ടാൽ ഒന്ന് വയ്ക്കാവോ ഒരു നിമിഷം കണ്ടാൽ ഒന്ന് വയ്ക്കാവോ അന്തനായ ഭക്തബിയോസ് ചെറിയക്കോയിലൂടെ കടന്നുപോയ യേശു വരുന്നതെന്ന് കേട്ടുകൊണ്ട് തന്നെ അവൻ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു ദാവീദിന്റെ പുത്ര എന്നിൽ കലിയണമേ ലോർഡ് പിറ്റിയപ്പോണമേ അടുത്തുന്നവരൊക്കെ പറഞ്ഞു നീ നിശബ്ദനാവുക നീ അടങ്ങിയിരിക്കുക മിണ്ടാതിരിക്കുക അന്തനായിരുന്നു അവന്റെ ആവശ്യമായിരുന്നു അവന്റെ കണ്ണ് തുറന്നു കേട്ട് കഴിഞ്ഞു അവൻ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു ദാവീദിന്റെ പുത്ര എന്നെ കരുണമേ ലോർഡ് പിറ്റി അപ്പോൾ എന്നോട് കരുണ തോന്നണമേ കർത്താവേ കരുണ തോന്നണം അതിലൂടെ നടന്നുപോയ നല്ല ദൈവം ആ നിലവിളി കേട്ട് മാനിച്ചു നിന്നിട്ട് തിരിഞ്ഞവനെ നോക്കിയിട്ട് അവന്റെ അടുത്ത് നിന്നവരോട് പറഞ്ഞു അവനെ വിളിക്കുക അവനെ വിളിക്കുക ഇത് കേട്ട പാളെ തന്റെ പുറകുപ്പായം വലിച്ചെറിഞ്ഞ് ആ നല്ല ദൈവത്തിന്റെ അരികിലേക്ക് ഓടിക്കുതിച്ച കർത്തവ്യം തന്റെ ഉള്ളിലെ ആഗ്രഹം മാനിച്ചുകൊണ്ട് ദൈവം ചോദിച്ചു What I want to do for you ഞാൻ നിനക്ക് എന്ത് ചെയ്തതാണ് കർത്തവ്യം ഞാൻ നിനക്ക് എന്ത് ചെയ്തതാണ് ഈ ദേശത്ത് ദൈവത്തിന്റെ സമാഗമ കൂടാരത്തിലേക്ക് ദൈവം കർത്തവ്യം വിളിച്ച പോലെ അനേകം യൂത്തിലൂടെ നിങ്ങളെ വിളിച്ചിരിക്കുകയാണ് വിളികേട്ട് സമാഗമ കൂടാരത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ക്രിസ്തുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ വി ഹാവ് ടു ത്രോ ഹിം ഔട്ട് ദ കോർട്ട് അവൻ പുറകുപ്പായ വലിച്ചെറിയുന്നത് പോലെ ഈ നിമിഷം നമുക്ക് വലിച്ചെറിയാൻ ആഗ്രഹിക്കാം ദ ലോർഡ് വിൽ ആസ്ക് യു വാട്ട് ഐ വാണ്ട് ടു ഡു ഫോർ യു നന്ന് പറഞ്ഞു പറയാം യേശുസ്തി കഥാവാങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പൗലോസ് ശ്ലീഹ തിമോത്തിയോസ് തിമോത്തിയോസ് ഒന്നാം അധ്യായം 12:14 വചനം പറയുന്നു എന്നെ ശക്തനാക്കുന്ന നമ്മുടെ ദൈവമായ യേശു ക്രിസ്തുവിന് ഞാൻ നന്ദി പറയുന്നു എന്തെന്നാൽ അവിടുന്ന് എന്റെ ശുശ്രൂഷയ്ക്ക് എന്നെ വിളിച്ചു അവിടുത്തെ വിശ്വസ്തനായി എന്നെ കണക്കാക്കി മുൻപ് ഞാൻ അവിടുത്തെ നിന്ദിക്കുകയും പീഡിപ്പിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തിരുന്നെങ്കിലും അവിടെ എന്നോട് കരുണ കാണിച്ചു കാരണം അറിവില്ലാത്ത അവിശ്വാസിയായിട്ടാണ് അന്ന് ഞാൻ പ്രവർത്തിച്ചത് എന്നാൽ കർത്താവിന്റെ കൃപ യേശു ക്രിസ്തുവിനുള്ള എന്റെ സ്നേഹത്തിനും വിശ്വാസത്തിനും എന്നിലേക്ക് കവിഞ്ഞി യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് പാപികളെ വിളിക്കുവാനുള്ള പ്രസ്താവന തികച്ചും സ്വീകാര്യവും വിശ്വസനീയമാണ് കാരണം പാപികളിൽ ഒന്നാമനായിരുന്നു ക്രിസ്തുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട യേശുവിന്റെ ഏറ്റവും പ്രിയ സഹോദരി സഹോദരന്മാരെ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ തിരിച്ചറിയുന്ന ഒരു സത്യം ദൈവം കൂടുതൽ സ്നേഹിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവത്തിന്റെ പദ്ധതിക്ക് ദൈവം തെരഞ്ഞെടുത്ത നിങ്ങൾ പ്രിയപ്പെട്ട മക്കളുടെ മുമ്പിൽ നിൽക്കാൻ ദൈവം എന്നെ അനുവദിച്ചു എന്നുള്ളതാണ് കാരണം വണ്ടിച്ച് യേശുവിൻ നന്ദി പറഞ്ഞു പത്ത് 32-33 വർഷക്കാലം തികച്ചും പൈശാചികമാകുന്ന പീഡകളാണ് പുകവലി മദ്യപാനം മയക്കുമരുന്ന് പെത്തഡിൻ ഇഞ്ചക്ഷൻ സർജിക്കൽ ബ്ലേഡിന് ശരീരം വീണ്ടും വലിച്ചു കയറുക ക്ലോറോപ്രോമൈസിൻ പൊടി ഉപയോഗിക്കുക അങ്ങനെ തീർച്ചും പൈശാചികമാകുന്ന ബന്ധനത്തിൽ കഴിഞ്ഞ ഒരു അക്രൈസ്തവ കുടുംബത്തിലെ ഓം പ്രകാശ് ആയിരുന്നു ഞാൻ എന്റെ സ്വദേശം കോട്ടയമാണ് എന്റെ അമ്മച്ചിയുടെ പോലീസ് ഇൻസ്പെക്ടറായിട്ട് ആ കാലത്ത് വർക്ക് ചെയ്യുന്നു
എൻ്റെ അച്ഛൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു. എന്നെ അറിയാത്തവർ കോട്ടയം ജില്ലയിൽ എനിക്ക് തോന്നുന്നില്ല ആരെങ്കിലും ഉണ്ട്. അത്രത്തോളം പിശാചിന്റെ കാറ്റ് പൈശാചിക പീഡകളാൽ ബന്ധിതനായി അപ്പച്ചനും അമ്മച്ചയും നാട്ടുകാരുമെല്ലാം ഉപേക്ഷിച്ച ഒരു ചിന്ത. പുകവലിക്കുക, മദ്യപിക്കുക, മയക്കുമരുന്ന് ഉപയോഗിക്കുക, കഞ്ചാവ് വലിക്കുക, സർജിക്കൽ ബ്ലേഡിന് ശരീരം മുഴുവൻ സർജിക്കൽ ബ്ലേഡിന് വരഞ്ഞു കീറുക, ക്ലോറോപ്രമൈസിൻ പൊടി ഉപയോഗിക്കുക എന്നിട്ട് കൂടുതൽ പറയുന്നു. ബോസ്ലേക്കും ബെയ്റ്റും മാത്രം ദൈവത്തിന്റെ സഹായത്താലും കൃപയാലും എടുക്കാൻ സാധിച്ചു. പദ്ധതിയെ ദൈവത്തിന്റെ വലിയ പദ്ധതി തന്നെ. അക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ചു വളർന്ന എനിക്ക് യേശു ആരാണെന്ന് അറിയില്ല. യേശുവിനെ കുറിച്ച് ആരും പറഞ്ഞു തന്നിട്ടില്ല. വിശുദ്ധ ഗ്രന്ഥം എന്തെന്ന് എനിക്കറിയത്തില്ല. പ്രാർത്ഥന എനിക്കറിയത്തില്ല. എല്ലാം തന്റെ മകന്റെ ജീവിതം ഉപേക്ഷിക്കപ്പെട്ടു. ഇനി അവനെ തിരിച്ചു കിട്ടില്ല. പോകുന്ന വഴിക്ക് ശക്തി കൂടെ എന്ന് പോലും ചോദിച്ച അപ്പച്ചനും അമ്മച്ചി. അവസാന നാളുകളിൽ ഒത്തിരി വെള്ളം പോലും ഈ മകന്റെ നിന്ന് കുടിക്കാൻ കിട്ടത്തില്ല എന്ന് തന്നെ അവർ മനസ്സിൽ ഉറപ്പിച്ചു. എനിക്ക് രാവിലെ പോകുന്ന വഴിക്ക് ചത്തുകൂടി. എന്തിനാണ് ഞങ്ങളുടെ ജീവിതം അവിടെ നശിപ്പിക്കുന്നത്? എത്രയോ പാവപ്പെട്ട മക്കൾ വണ്ടി എടിച്ചു പോകുന്നു, എത്രയോ പേര് മാരക രോഗം വന്നു പോകുന്നു, പോയി മരിച്ചുകൂടെ എന്ന് പറഞ്ഞ് എഴുതിത്തള്ളിയ ഒരു ജീവിതം. ക്രിസ്തുവിന്റെ പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനങ്ങളുടെ പുസ്തകം 27:10, അപ്പനും അമ്മയും നിന്നെ ഉപേക്ഷിച്ചാൽ ഞാൻ നിന്നെ ഉപേക്ഷിക്കുന്നു. അപ്പനും അമ്മയും നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കുന്നു. നിങ്ങൾ ഓർത്തോണം, ഒരു വിവാഹത്തിലൂടെ തന്റെ മകന്റെ ജീവിതം മാറിക്കിട്ടും. ഒരു വിവാഹം, ഒരു വിഗ്രഹത്തിലൂടെ, ഒരു ജീവിത പങ്കാളിയിലൂടെ ആ സാന്നിധ്യത്തിന്, ഇവന്റെ മദ്യപാനം, ഇവന്റെ പുകവലി, ഇവന്റെ മയക്കുമരുന്ന്, ഈ ദുശ്ശീലങ്ങളിൽ നിന്നൊക്കെ മാറിട്ട് ഒരു ജീവിതം തിരിച്ചു കിട്ടുമെന്നുള്ള വീട്ടിലെ അപ്പച്ചന്റെ അമ്മച്ചയുടെയും ഒരു പ്രതീക്ഷ. വിവാഹം ആലോചിക്കാൻ തുടങ്ങി. ഒരുപാട് ആലോചനകൾ അവർ ആലോചിച്ചു. ഇവരെല്ലാം കോട്ടയം ജില്ലയിൽ ഒന്ന് അന്വേഷിക്കുമ്പോൾ അവൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവനാണ്. അവൻ നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവൻ അവളെ കൊല്ലും. അവൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ദിവസം ഈ കോട്ടയം റെയിൽവേ സ്റ്റേഷന്റെ വാതിക്കാനുള്ള ഫാമിലി ഹോട്ടലിന്റെയോ അങ്ങനെയുള്ള പരിസര പ്രദേശം വഴി കട നടയിൽ കിടക്കും, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിന്റെ വാതിക്കൽ കാണും. അവന് കിട്ടാത്ത ദിവസം ഇവിടെ എവിടെയെങ്കിലും അലഞ്ഞു നടക്കും. നിങ്ങൾക്ക് വേറെ ആർക്കെങ്കിലും കെട്ടിച്ചുകൂടെ? കൊച്ചിനെ കൊല്ലാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നെങ്കിൽ കെട്ടിച്ചു കൊടുക്കാം. അവൻ മുഴുവൻ നിങ്ങൾ ഓർക്കണം. അത്രത്തോളം പൈശാചിക പീഡകളാൽ കടന്നൊരു ജീവിതത്തിലേക്ക് അപ്പച്ചന്റെ അമ്മച്ചയുടെയും ഒരു ആഗ്രഹം, ഇവരൊരു മാറ്റമുണ്ടാവും എന്ന് പ്രതീക്ഷ വെച്ചുകൊണ്ട് ഒരു വിവാഹ ആലോചനകൾ അവർ തുടങ്ങി. അങ്ങനെ പത്രത്തിലൂടെ ഒരു വിവാഹാലോചന വരികയാണ്. 200 കല്യാണങ്ങൾക്ക് മുകളില് ഒരുപാട് കുട്ടികൾ വന്ന് അന്വേഷിച്ചു കഴിയുമ്പോൾ അവൻ മയക്കുമരുന്നിന് അനുഭവപ്പെട്ടവനാണ്, വെട്ടിച്ചു കൊടുക്കരുത് എന്ന് പറഞ്ഞ് എല്ലാവരും മുടങ്ങിപ്പോകുന്നു. അങ്ങനെ പത്തനംതിട്ട ജില്ലയില് മുരഞ്ഞകൻ ദേശത്ത് ഒരപ്പച്ചൻ മരിച്ച അമ്മ കഷ്ടപ്പെട്ട് വളർത്തി പശുവിനെയൊക്കെ പാലുമൊക്കെ കൊടുത്ത് കഷ്ടപ്പാടുകളെ വളർത്തി രണ്ട് പെൺകുട്ടികളില് മൂത്ത മകൾ അനില എന്ന് പറയുന്ന ഒരു മകളെയായിരുന്നു ദൈവം ക്രിസ്തുവിനെ അറിയാവുന്ന ഒരു മകളായിരുന്നു. ഒരുപാട് ക്രിസ്തു മക്കളുടെ മധ്യത്തിൽ നിന്ന് ജോലിക്ക് പോവുകയും തിരിച്ചു വരികയും ചെയ്യുന്ന മകൾ യേശുവിനെ അവരിലൂടെ അറിയാൻ സാധിച്ചു. 14 വർഷക്കാലം വിശുദ്ധ ഗ്രന്ഥത്തിലെ വചനത്തിൽ മാത്രം വിശ്വസിച്ച ആ മകള് ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, കർത്താവിൽ അനുവദിക്കുന്നതാണെങ്കിൽ ഇതൊക്കെ. അക്രൈസ്തവ കുടുംബത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കാതെ വിശുദ്ധ ഗ്രന്ഥത്തിലെ വചനത്തിലൂടെ കണ്ടുമുട്ടി യേശു വിശ്വസിച്ചുകൊണ്ട് ആ കല്യാണം 2005 March 17 ഉറപ്പിക്കുകയായിരുന്നു. 17 വിവാഹം നടക്കാനിരിക്കെ 3 ദിവസങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിൽ ആ മകൾ പഠിച്ചിരുന്ന കാലത്തുണ്ടായിരുന്ന ഒരുപാട് സഹപാഠികള് ആ മകളെ വിളിച്ചു പറഞ്ഞു, ചേച്ചി ഇവനെ കല്യാണം കഴിക്കരുത്, എന്റെ പേര് ഓം പ്രകാശ് എന്നാ, ബാംഗ്ലൂർക്ക് എല്ലാവർക്കും അറിയാം ഈ ഹൈലി ഇൻഫ്ലമബിൾ ഡ്രഗഡിറ്റ കൊല്ലും, ചേച്ചി ഇന്ന് രാത്രി തന്നെ ഇറങ്ങി വീട്ടിൽ ഓടിക്കൂ. അമ്മച്ചി കഷ്ടപ്പെട്ട് വളർത്തി ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് ചേച്ചിയെ കല്യാണം കഴിച്ച് വിടുമ്പം ചേച്ചി അറിഞ്ഞുകൊണ്ടുക അവനും ഭ്രാന്താണ്, നമുക്ക് ഈ കല്യാണം വേണ്ട, എന്ത് ചെയ്യും എന്നറിയാതെ കഥ കണ്ടച്ച് മുറിക്കൊണ്ടു പോയി. വിശുദ്ധ ഗ്രന്ഥം തുറന്നുകൊണ്ട് പ്രാർത്ഥിച്ചു, കർത്താവെ 22 മുമ്പ് എന്റെ അപ്പച്ച മരിച്ചു, എന്റെ അമ്മച്ചി കഷ്ടപ്പെട്ട് വളർത്തി എന്നെ ഇവിടെ വരുത്തിച്ചു. എല്ലാരും വിളിച്ചു പറയുന്നു ഈ മകനെ കല്യാണം കഴിക്കരുതെന്ന്, നാളെ കഴിഞ്ഞ എന്റെ വിവാഹമാണ്, ഞാൻ എന്ത് ചെയ്യണമെന്ന് അവിടുന്ന് വചനത്തിലൂടെ സംസാരിക്കും.
യേശുവിന്റെ പ്രിയമുള്ളവരെ, ആ മകൾ വിശുദ്ധ ഗ്രന്ഥം തുറന്നു കഴിഞ്ഞപ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18:14 വചനം പറയുകയാണ്, ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകുവാൻ എന്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല. വചനം വായിച്ചു കേട്ട് മനസ്സിലാകാതെ വീണ്ടും ആ മകളത് വീണ്ടും ബൈബിൾ അടച്ച് കർത്താവെ ഒരിക്കൽ കൂടി ഒന്ന് സംസാരിച്ചെന്ന് പറഞ്ഞ് തുറന്നു. വീണ്ടും ആ മകളോട് വിശുദ്ധവചനം കിട്ടി. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12:50 എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്ന അവനാരോ അവനാണ് എന്റെ സഹോദരനും സഹോദരി അമ്മയും. ആ ജീവന്റെ വചനത്തെ മുറുക്കെ പിടിച്ചുകൊണ്ട് 2005 March 17 ആ മകള് വിവാഹത്തിനൊരുങ്ങി കെട്ടുതാലി കെട്ടുവാൻ കഴുത്ത് നീട്ടി തിരിഞ്ഞപ്പോൾ അവൾ ആശ്രയിച്ചത് യേശുവിൽ മാത്രമായിരുന്നു. 5.5 വർഷം ആ മകൾ എടുത്ത വേദന, ആ മകൾ അനുഭവിച്ച വേദന, ആ മകളുടെ കടന്നുപോയ വഴി. നിങ്ങളറിയാ പ്രിയപ്പെട്ടവരെ, 3 വട്ടം കോഴഞ്ചേരി വെണ്ണിക്കുളം പാലത്തിൽ നിന്ന് വണ്ടി താഴോട്ട് മറിച്ച് കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. നിമോവാക് ഇഞ്ചക്ഷൻ കുത്തി, മസിൽ റിലാക്സ് ഇഞ്ചക്ഷൻ കുത്തി കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു പില്ലോ മുക്കി ഞെക്കി ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ ഒരുങ്ങിയിട്ടുണ്ട്. അവള് വിശ്വസിച്ചത് യേശുവിലായിരുന്നു. ആ യേശുവിലേക്ക് അവൾ പ്രാർത്ഥിച്ചത് പരിശുദ്ധ മറിയത്തിലൂടെയായിരുന്നു. ദൈവമാതാവിനോട് ചേർന്നുള്ള പ്രാർത്ഥന ആ മകളെ ഒന്ന് പോറാൻ പോലും ദൈവം അനുവദിച്ചില്ല. ക്രിസ്തുവിൽ പ്രിയപ്പെട്ടവരെ, 5.5 വർഷം ആ മകൾ അനുഭവിച്ച വേദന ഇന്നും ഇടത് ചെവിക്ക് കേൾവി കുറവാണ്, ഉപദ്രവിച്ചില്ല. നിങ്ങളറിയാവോ, ഈ കഞ്ചാവ് നമ്മളെ കഴിച്ചിട്ട് ലഹരി പിടിച്ചു കഴിയുമ്പം സർജിക്കൽ ബ്ലേഡ് വാങ്ങിച്ചിട്ട് കയ്യടി വിടം മുഴുവൻ വരയും, ശരീരം മുഴുവൻ വരയും. എന്നിട്ട് ക്ലോറാ പ്രൈസ് ആർക്കും വിശ്വസിക്കാൻ പോലും പറ്റാത്ത തരത്തില് ജീവിതം വഴിപെട്ടു പോയ അവസ്ഥ. ആ മകൾ ആശ്രയിച്ച യേശു ദുബായിലെ N7213 എന്ന് പറയുന്ന റൂം നമ്പറിന് ഇന്റർനാഷണൽ, ആ മകൾ ദുബായ് മെക്കേർ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരിക്കെ 5.5 വർഷവും അവൾ തന്നെ രാത്രി 2 മണിക്ക് ജോലി കഴിഞ്ഞ് വരുന്ന അവളെ ചോറും കറിയും എല്ലാം കൊണ്ട് കളഞ്ഞിട്ട് വീണ്ടും ഉപദ്രവിച്ചിട്ട് കറിയുണ്ടാക്കി ചോറുണ്ടാക്കുന്നു പറയുന്നു. യേശു ആരാണെന്ന് അറിയാത്ത വിജാതീയ പശ്ചാത്തലത്തിൽ അക്രൈസ്തവനായിരുന്ന ഓം പ്രകാശ് യേശു ആരാണെന്ന് അറിഞ്ഞ മകളെ തെണ്ടുമ്പോഴും അവൾ ആശ്രയിച്ചത് യേശു മാത്രമായിരുന്നു. ഓരോ തല്ലുവാങ്ങുമ്പോഴും അവൾ പ്രാർത്ഥിക്കുമായിരുന്നു, കർത്താവേ എന്റെ കൂട്ടുകാരികളുടെ ജീവിത പങ്കാളിയേക്കെ പള്ളി വന്ന് നിന്നെ ആരാധിക്കുന്ന പോലെ എന്റെ അനുച്ഛേദങ്ങൾ മാറ്റിത്തരണം. 5.5 വർഷം നിങ്ങളറിയപ്പെട്ട 5.5 വർഷം ഞങ്ങൾക്ക് മക്കളില്ലായിരുന്നു. ഞങ്ങൾക്ക് മക്കളില്ലായിരുന്നു. ഒരുപാട് ട്രീറ്റ്മെന്റ് ചെയ്തു, ഒരു പ്രയോജനമില്ല. എല്ലാ വഴികളും നോക്കി അവസാനം യേശുവിൽ മാത്രം നോക്കാൻ ഞാൻ ഇറങ്ങി പുറപ്പെട്ടില്ല. എനിക്ക് വിശ്വാസമില്ല. 5.5 വർഷത്തിൽ ഒരു ദിവസം ഡ്യൂട്ടി കഴിഞ്ഞിരുന്ന മകളെ ഒരുപാട് ഉപദ്രവിച്ചു, കമ്പ്യൂട്ടറൊക്കെ എടുത്ത് അടിച്ചു, ഒത്തിരി ഉപദ്രവിച്ച് കൊല്ലാനുള്ളൊരു ശ്രമം. കറിയെല്ലാം എടുത്ത് കളഞ്ഞു, മദ്യത്തിന്റെ ലഹരി പുക വലിച്ചു, അതും ഇതും എല്ലാം വലിച്ച് ഒരുമാതിരി പിശാചിന്റെ പ്രകൃതം. അന്ന് ഒത്തിരി വേദനയോടുകൂടി ആ മകൾ കടന്നു. പിറ്റേ ദിവസം രാവിലെ മകൾ ഡ്യൂട്ടിക്ക് മെക്കേർ ഹോസ്പിറ്റലിൽ പോകാൻ നേരത്ത് അവൾ എന്ത് പ്രാർത്ഥിച്ചു എന്ന് എനിക്കറിയില്ല, പക്ഷെ പിന്നീട് അവൾ എന്നോട് പറഞ്ഞു അന്ന് അവൾ പ്രാർത്ഥിച്ചതില്ലായിരുന്നു, കർത്താവേ 5.5 വർഷക്കാലമായിട്ട് ഒരു കുരിശ് ഞാൻ ചുമക്കും. ഒത്തിരി തന്നിട്ടുണ്ട്, ഒരുപാട് കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നു. ഇന്നലെ രാത്രിയിൽ എന്നെ തല്ലി എന്റെ ഇടത് ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ടു. കർത്താവേ ഇനി എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. ഒരു മറുപടി തന്നുകൂടെ. ദൈവത്തെ അറിയാതെ രാവിലെ മുതൽ മദ്യപിക്കും. നിങ്ങളറിയാം പ്രിയപ്പെട്ടവരെ, 2 ബോട്ടിലെ മദ്യമാണ് ഡെയിലി കഴിക്കുന്നത്. 13 കൂട്ടുകാരിൽ 10 പേരും ഇന്ന് ഈ ഭൂമുഖത്ത് ജീവിച്ചിരുത്തുന്നില്ല. ഈ മയക്കമരുന്നും മദ്യത്തിനും അടിമപ്പെട്ടവരെല്ലാം ഇന്ന് ജീവിച്ചിരുത്തുന്നില്ല. 3 പേരിൽ 1 ദൈവത്തിന്റെ ശക്തി ദുബായിൽ നിന്ന് നിങ്ങളുടെ മദ്യത്തിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട്. 2 പേര് ഏതെങ്കിലും ഒരു ധ്യാന കേന്ദ്രത്തിലോ ഏതെങ്കിലും സമൂഹത്തിന്റെ നടുക്ക് നിന്നോ യേശുവിനെ പറ്റി ഏറ്റുപറയുന്ന് യേശുവിനെ മഹത്വപ്പെടുത്തി ദൈവരാജ്യത്തിന് വേണ്ടി ഓടുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങൾക്കറിഞ്ഞോണം, രാവിലെ വേദനയോടെ കരഞ്ഞുപോയ മകള് രാത്രി തിരിച്ചു വരാൻ നേരത്ത് അതുവരെ ദൈവത്തെ വിളിക്കാത്ത ഞാൻ, അതുവരെ യേശു എന്ന് പേര് വിളിക്കാത്ത ഞാൻ,
ഡെയിലി രണ്ട് കുപ്പി മദ്യം കഴിച്ച് 85 സിഗരറ്റ് കണ്ടിന്യൂഷൻ ചെയിൻ സ്മോക്കർ ആയിരുന്ന ഞാൻ, കഞ്ചാവും ലഹരിയും ക്ലോറോപ്രമൈസിനും പൊടിയെല്ലാം ഉപയോഗിച്ച ഞാൻ, N7 213 റൂമ് ദുബായ് സമയം ഒരു 6:30 കഴിഞ്ഞപ്പോൾ തുറക്കുമ്പം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ആ മകളോട് പറഞ്ഞത്, അനില വാ നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഒരു സക്കൈ ബോസ് മരത്തിന്റെ ചുമട്ടിലോട്ട് വലിഞ്ഞു കയറിയപ്പം സക്കൈ ബോസിന്റെ രീതിയിൽ ആരും പറഞ്ഞിട്ടില്ല, സക്കൈ ബോസേ ജന്മനാ മുടന്തനായവരെയും ജന്മനാ ചെകിടരായവരെയും മരിച്ചവരെ ഉയർപ്പിച്ച യേശു ചെറിക്കോയുടെ വഴി കടന്നു വരുന്നുണ്ട്, നീ അവനെ വിളിക്ക് സക്കൈ ബോസേ, നീ ഒന്ന് കാണാൻ ശ്രമിക്ക്. പറഞ്ഞിട്ടില്ല. പരിശുദ്ധാത്മാവ് സക്കൈ ബോസിനെ ആ മരത്ത് കയറ്റിയതാണ്. ആ മകനോട് പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഞാൻ വഞ്ചിച്ചെടുത്തതും ചതിച്ചെടുത്തതുമായതെല്ലാം കർത്താവെ ഞാൻ തിരിച്ചു തരാം, കർത്താവെ തിരിച്ചു തരാം. പ്രിയപ്പെട്ടവരെ, ഈ മകൾക്ക് വേണ്ടി ഡോർ തുറന്നപ്പോ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ പറയാണ്, അനില വാ നമുക്കിന്ന് പ്രാർത്ഥിക്കാം, നിന്റെ യേശുവിനോട് ഞാൻ പ്രാർത്ഥിക്കാം. വീട്ടിലെ മദ്യക്കുപ്പി ഇരിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. ആ മകൾ ഒരുപാട് പേടിച്ചു, എന്റെ ചേട്ടന് കുടിച്ചു വലിച്ചു ഭ്രാന്തായോ എന്നെ ഇന്ന് കൊല്ലുക എന്റെ അനുചേട്ടൻ. വേദിയോടെ കയറി വന്നപ്പോഴും ഒരു കൊച്ചുകുട്ടിയെ പോലെ നിന്നിട്ട് പറഞ്ഞു, വേഗം വാ നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ചുമരിൽ യേശുവിന്റെ ഒരു ഫോട്ടോ ഒട്ടിച്ചിരിക്കുന്നു, ഒരു വിശുദ്ധ ഗ്രന്ഥം വെച്ചിരിക്കുന്നു, വചനം അടുക്കി വെച്ചിരിക്കുന്നു, സുവിശേഷ പെട്ടി വെച്ചിരിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എഴുന്നേറ്റ് യേശുവിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയും ബൈബിള് തുറന്ന് കുറച്ചു നേരം വായിച്ചിട്ട് പോകുന്ന ഒരു മകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതെന്താണെന്നോ ഇതിനകത്ത് എഴുതിയിരിക്കുന്ന എന്താണെന്നോ അറിയാത്ത ഞാൻ ആ മകളോട് പറഞ്ഞു, കേറിവാ ഇന്ന് നമുക്ക് യേശുവിനോട് പ്രാർത്ഥിക്കാം. ഒരുപാട് ഭയത്തോടെ മകൾ അകത്ത് കയറി, കുളിക്കാൻ റൂമിൽ കയറി, വാഷ്റൂമിലോട്ട് കയറി കഴിഞ്ഞപ്പം ഞാൻ അതിന്റെ പുറത്തൊരു കൊച്ചു കുട്ടിയെ പോലെ നിന്ന് പറഞ്ഞു, വേഗം ഇറങ്ങുക നമുക്കിന്ന് പ്രാർത്ഥിക്കാം, നമുക്കിന്ന് പ്രാർത്ഥിക്കാം. കുടി കഴിഞ്ഞ് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ മക്കളെ, മക്കളില്ലാതിരിക്കുന്ന ജീവിത പശ്ചാത്തലം, പുകവലി 85 സിഗരറ്റ് വലിച്ചുകൊണ്ടിരുന്ന ജീവിതം, മദ്യപാനം ലഹരി പിടിച്ചു കഴിയുമ്പോ സർജിക്കൽ ബ്ലേഡ് വാങ്ങിച്ചു, നിങ്ങറിയോ എന്റെ ഈ വലത് കരം ഇവിടെ മുഴുവൻ ബ്ലേഡിന് വരഞ്ഞിരിക്കുക, എന്റെ കാലിന്റെ ശരീരം മുഴുവൻ സർജിക്കൽ ബ്ലേഡിന് വരഞ്ഞ് ഒരു ലഹരി പിടിച്ചൊരു ജീവിതം. അവരായിരിക്കുന്ന അവസ്ഥയിൽ വാ എനിക്ക് യേശുവിനോട് പ്രാർത്ഥിക്കാം. ജീവിതത്തിൽ ആദ്യമായിട്ട് ആ ചൊവ്വാഴ്ച ദിവസം ഒരു 7:30 കഴിഞ്ഞപ്പോ 21-ാം തീയതി ഞാൻ ഈശോയുടെ മുന്നില് മുട്ടുകുത്തി, മക്കളെ ഞാൻ വിളിച്ചു, യേശുവേ എനിക്ക് നിന്നെ അറിയത്തില്ല, ഞാൻ നിന്നെ കണ്ടിട്ടില്ല, നീ ആരാണെന്ന് എനിക്ക് അറിയത്തില്ല, കർത്താവേ മക്കളില്ല, എന്റെ പിശാചനെ ഞാൻ തിരിച്ചറിഞ്ഞ്, അത് പുകവലി മദ്യപാന, എന്നെ ഒന്ന് രക്ഷിക്കാവോ. നിങ്ങറിയാവോ മക്കളെ, 45 മിനിറ്റ് മുട്ടുകുത്തി നിന്ന് കൈ പൊക്കി പിടിച്ച് ഞാൻ വാവിട്ട് കരഞ്ഞു, എന്റെ പിശാച് പുകവലിയാണ്, എന്റെ പിശാച് മദ്യപാനമാണ്, ഇത് ചെന്ന് കഴിയുമ്പോൾ ഞാൻ എന്റെ ജീവിത പങ്കാളി ഉപദ്രവിക്കുന്നു, എനിക്ക് ജോലിയില്ല, എനിക്ക് ജോലി വേണ്ട, എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, കടഭാരമുണ്ട്, എനിക്കത് മാറ്റണ്ട, എനിക്ക് മക്കളില്ല, എനിക്ക് മക്കളെ വേണ്ട, എന്റെ പിശാച് പുകവലി മദ്യപാനവും മയക്കു വരുന്ന എന്നെ ഒന്ന് രക്ഷപ്പെടുത്താവോ. സ്വർഗത്തിലിരിക്കുന്ന യേശുവേ നിനക്ക് പറ്റുമെങ്കിൽ ഒന്ന് രക്ഷപ്പെടുത്താവോ. എന്റെ പിന്നിലിരുന്ന ഭാര്യ കരഞ്ഞുകൊണ്ട് അവൾ ഓർത്തു, ഇത് അനുശേഷം എന്തോ മാനസിക രോഗമായി, എന്തോ പരിഭ്രാന്തിയായി, ഇന്ന് ഉറപ്പായിട്ട് എന്നെ കൊല്ലു. 45 മിനിറ്റ് വാവിട്ട് കരഞ്ഞിട്ട് ഞാൻ ഈശോയുടെ ചിത്രത്തിന്റെ മുമ്പിൽ എഴുന്നേറ്റ് അടുക്കളയിലോട്ട് മാറി കബോർഡിന്റെ മുകളിൽ അടുക്കി വെച്ചിരിക്കുന്ന മദ്യക്കുപ്പി എടുത്ത് ഒരു ഗ്ലാസ് ഒഴിച്ചു, എന്നിട്ട് ഈ വലത് കരം കൊണ്ട് ആ ഗ്ലാസ് ഞാനിങ്ങനെ കൈകൊണ്ട് പിടിച്ചിട്ട് ഉയർത്താൻ നോക്കിക്കഴിഞ്ഞപ്പം ഇസ്രായേലിന്റെ ദൈവമായ കർത്താവായ പരിശുദ്ധൻ എന്റെ കൈക്ക് പിടിച്ചിരിക്കുക. മുപ്പത്തിമൂന്ന് വർഷക്കാലമായി യേശു അനുഭവം പ്രാപിക്കാതെ ആ ക്രൈസ്തവ കുടുംബത്തിന്റെ വിചാരത്തിന്റെ അരികില് യേശുവിനെ കുറിച്ച് പറയാൻ ആരു വന്നാലും മാനസാന്തരം സംഭവിക്കത്തില്ല. അവൻ മദ്യപാനത്തിന്റെ ലഹരിയില്, അവൻ പുകവലിയുടെ ലഹരിയില്, അവൻ മയക്കുമരുന്നിന്റെ ലഹരിയില്, അവൻ വ്യഭിചാര ചിന്തകളുടെ ലഹരിയില്, അവൻ ഭാര്യയെ കൊല്ലാൻ ചിന്തിക്കുന്ന ലഹരിയില്, അവൻ ഭാര്യയെ ഉപദ്രവിക്കുന്ന രീതിയിലെല്ലാം ആയിരിക്കുമ്പോൾ യേശു വന്ന് കൈക്ക് പിടിച്ചു. പെട്ടെന്ന് കുടിക്കാനായിട്ട് വീണ്ടും ഗ്ലാസ് ഇങ്ങനെ അടുപ്പിക്കാൻ നോക്കിയപ്പോൾ എന്റെ ചുണ്ടോടെ അടുപ്പിക്കാനായിട്ട് ഇസ്രായേലിന്റെ പരിശുദ്ധനായ കർത്താവ് അനുവദിച്ചില്ല. ഞാൻ ആ ഗ്ലാസ് ആ താഴെ വാഷ് ബേസിന്റെ താഴെ വെച്ചു, എന്നിട്ട് അപ്പുറം ഇരിക്കുന്ന കാലി ഗ്ലാസ് എടുത്തു, എന്നിട്ട് ഞാനിങ്ങനെ ചുണ്ടോടെ അടുപ്പിക്കാൻ നോക്കുമ്പോൾ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നു. അവിടെ തൂക്കിയിട്ടിരിക്കുന്ന സ്പൂണ് എടുത്തു ചുണ്ടൻ അടുപ്പിക്കാൻ നോക്കുമ്പോൾ പറ്റുന്നുണ്ടായിരുന്നു. ഫോർക്ക് എടുത്തു, അപ്പുറം ഇരിക്കുന്ന പാത്രം എടുത്തു,
മദ്യമൊഴിച്ചു വെച്ചിരിക്കുന്ന ക്ലാസ്സിൽ ഈ വലത് കൈകൊണ്ട് പിടിച്ചിട്ട് അത് ഉയർത്തിയിട്ട് സ്വന്തം അടുപ്പിക്കാൻ നല്ല ദൈവം സഖ്യഹോസിനെ വിളിച്ച് താഴെ പറക്കിയ ദൈവം ഭർത്തവ്യം മോനെ നിനക്ക് ഞാൻ എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് ചോദിച്ച ദൈവം എന്റെ പേടി മാനിച്ച് എന്റെ കൈയെ പിടിച്ച് പേടിച്ച് നിറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി ജീവിതത്തിൽ ഇതുവരെ ഉണ്ടാകാത്തൊരു അനുഭവം. മദ്യം മദ്യം വെള്ളം പോലെ കുടിച്ചുകൊണ്ടിരിക്കുന്നവൻ, 85 സിഗരറ്റ് കണ്ടിന്യൂഷൻ ചെയിൻ ആയിട്ട് വലിക്കുന്നവൻ, നിങ്ങളെയോ എന്റെ ഈ കൈയുടെ വരുന്ന കറുത്ത് നിക്കോട്ടിൻ കയറിട്ട് ബ്ലാക്ക് കളർ, ഞാൻ പെട്ടെന്ന് ഇഞ്ചക്ഷൻ യൂസ് ചെയ്ത് ബോധരഹിതമായിട്ട് കിടക്കുമ്പോൾ സിഗരറ്റ് ഇങ്ങനെ വലിക്കും. സിഗരറ്റ് വലിച്ചില്ലെങ്കിൽ എന്റെ വയറ്റിൽ നിന്ന് എനിക്ക് മോഷൻ പാസ് ചെയ്യാൻ പറ്റുന്നു. ഈ ഒരു അഡിക്ഷൻ മാറ്റാനായിട്ട് ഹോസ്പിറ്റൽ വിക്കർ ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്ന് ഡോക്ടർ വിക്രത്തിന് വേണ്ടി എന്റെ വൈഫ് ഒരു അപ്പോയിന്റ്മെന്റ് എടുത്ത് അവിടെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞപ്പോൾ അവർ നിക്കോട്ടിൻ പാച്ചസ് നിക്കോട്ടിൻ ചൂയിങ്ങോ തന്നു. നിക്കോട്ടിൻ പാച്ച് ഷോൾഡറിൽ ഒട്ടിക്കും, അത് ഒട്ടിച്ചു കഴിഞ്ഞാൽ വലിക്കാൻ പറ്റത്തില്ല. ചൂയിങ്ങ വായിട്ട് കഴിഞ്ഞാൽ സിഗരറ്റിന്റെ സ്മെൽ അടിക്കുമ്പോൾ ശർദ്ദിക്കും. ഇതൊക്കെ തന്നിട്ട് ചൂയിങ്ങ വായിലിട്ടിട്ട് നിക്കോട്ടിൻ പാച്ച് ഒട്ടിച്ചിട്ട് സിഗരറ്റ് വലിക്കാത്തക്ക വണ്ണം പിശാചുകളി അധികാരത്തോടെ ഭരിക്കുന്ന ജീവിതത്തില് യേശു വന്ന് കൈപിടിച്ചു. അറിയാമോ, പേടിച്ചു വരച്ച ഭൂമിക്കോട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ നടന്നു തിരിച്ചു വന്ന് വാഷ്റൂമിൽ പോയിട്ട് മോഷൻ ഒന്ന് പാസ് ചെയ്യാൻ ശ്രമിക്കാം. ഡിപ്രോ സിഗരറ്റ് ഞാൻ അവിടെ നിന്നിട്ട് സിഗരറ്റ് എടുത്ത് ചുണ്ടത്ത് വെച്ച് ലൈറ്റർ കത്തിച്ചു. ഈ ഫ്ലെയിം ചെയ്യാൻ കത്തിക്കൊണ്ടിരിക്കുന്ന ലൈറ്ററിന്റെ ഫ്ലെയിം സിഗരറ്റിന്റെ അറ്റത്ത് ഒന്ന് മുട്ടിക്കാൻ നല്ല ദൈവം അനുവദിച്ചില്ല. കൺവെൻഷൻ പന്തലിലോ ധ്യാന കേന്ദ്രങ്ങളിലോ ഇങ്ങും പോയിട്ടില്ല മക്കളെ. മദ്യലഹരിയിലും മയക്കുമരുന്ന് ലഹരിയിലും എല്ലാം ആയിരുന്നു കൊണ്ട് യേശുവെ രക്ഷിക്കാവുന്ന് വിളിച്ചപ്പം ഇറങ്ങി വന്ന നേരിട്ട അനുഭവമാണ് നിങ്ങളുടെ മുന്നില് ദൈവമായ കർത്താവിൽ എത്തിച്ചത്. നിങ്ങളറിയാവോ, വീണ്ടും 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 ശ്രമിച്ചു, ബാൽക്കണിച്ചിടുന്നു, സിഗരറ്റ് ചൂണ്ടത്ത് വെക്കുന്നു, കത്തിക്കുന്നു, കത്തിക്കാൻ പറ്റുന്നില്ല, ലൈറ്റ് എടുപ്പിക്കാൻ പറ്റുന്നില്ല, മദ്യപഴിക്കുന്നു, മദ്യ ക്ലാസ് എടുക്കാൻ പറ്റുന്നില്ല. അകപ്പാട് വെപ്രാണ് ബ്രഹ്മിഷ്ടമായി അങ്ങോട്ട് നടന്നു ഇങ്ങോട്ട് നടന്നു. രാവിലെ പോയി എന്റെ ഭാര്യ 6 മണിക്ക് ഡ്യൂട്ടിക്ക് പോയി, ഞാൻ ഭയത്തോടെ അവിടെ കടന്നു. 7 കഴിഞ്ഞപ്പോൾ എന്റെ വൈഫ് മെഡിക്കൽ ഹോസ്പിറ്റലിൽ എന്റെ മൊബൈലിലോട്ട് വിളിച്ചു. ഞാൻ ഉറങ്ങിയായിരുന്നു. ഞാൻ എഴുന്നേറ്റ് ആ മൊബൈൽ എടുക്കാൻ നേരത്ത് എന്റെ വൈഫ് എന്റെ അടുത്ത് പറയുകയാണ്, അനുചേട്ടാ പ്രഗ്നൻസി പോസിറ്റീവ്. അനുചേട്ടാ ഇപ്പം പ്രഗ്നൻസി നോക്കി കഴിഞ്ഞപ്പം പോസിറ്റീവ്. പ്രിയപ്പെട്ട മക്കളെ, ഇത് കേട്ടപ്പം എനിക്കൊന്നും മനസ്സിലായില്ല. പെട്ടെന്ന് യേശുവിന്റെ ഫോട്ടോയിലോട്ട് നോക്കി എന്റെ വൈഫ് എടുത്തുകൊണ്ടിരിക്കുന്ന വിശുദ്ധ ഗ്രന്ഥവും വചനത്തിലോട്ട് ചെന്ന് ആ സുവിശേഷ പെട്ടിക്കകത്ത് ഒരു വചനം എന്താണെന്നറിയാൻ ഞാൻ നോക്കിയപ്പം ആ വചനം കിട്ടിയതിലായിരുന്നു. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 127:3, കഥാവിന്റെ ദാനമാണ് മക്കൾ ഉദരഫലം അനുഗ്രഹിക്കുന്നു. ആ സമയം ആ റൂമില് 7:30 സമയത്ത് ആ റൂമില് രാവിലെ യേശുവിന്റെ മുമ്പിൽ മുട്ടുകുത്തിട്ട് പറഞ്ഞു, അപ്പാ നീയാ ദൈവം, നീ ജീവിക്കുന്ന ദൈവമാ, നീ ഇപ്പൊ സംസാരിച്ചല്ലോ ഇതിനകത്തോടെ, മദ്യപാനം ഉണ്ടായിരുന്നു എനിക്ക് പറ്റിയില്ലല്ലോ, പ്രഭു എനിക്ക് പറ്റിയില്ലല്ലോ, നീ എന്നെ രക്ഷിച്ചു. രാവിലെ വൈഫ് വിളിച്ച് പ്രഗ്നൻസി പോസിറ്റീവ്, 5.5 വർഷം മക്കളില്ലാതിരുന്ന സാഹചര്യങ്ങളിൽ പല വഴിക്കും പല ട്രീറ്റ്മെന്റിനും പോയി നിന്റെ മുമ്പിൽ ഒഴികെ മാത്രം വന്നിട്ടില്ല. കർത്താവേ, നിന്നെ വിളിച്ചപ്പം 7 മണിക്കൂർ കൊണ്ട് എന്റെ ഭാര്യ ഉദരത്തെ നീ അനുഗ്രഹിച്ചു അല്ലേ? ഈ വചനത്തിലൂടെ കർത്താവിന്റെ ദാനമാണ് മക്കൾ ഉദരഫലം അനുഗ്രഹീതവും യൗവനത്തിൽ ചരിക്കുന്ന മക്കൾ യുദ്ധവീരന്റെ കൈരാസ്ത്രനെന്നും പ്രിയമുള്ളവരെ, അന്ന് ദൈവസന്നിധി മുട്ടു മടക്കുക. ഇത് 10 വർഷമായി മയക്കുമരുന്നും പുകവലിയും മദ്യപാനവും വ്യഭിചാര ചിന്തകളും ഒന്നുമില്ല. ദൈവത്തിന്റെ അനുഭവം ഇന്ന് വഴി നടത്തുകയാണ്. പ്രഗ്നൻസി പോസിറ്റീവ് വേണ്ടി ഒത്തിരി സന്തോഷം. ദുബായില് റോട്ടിൽ കൂടെ നടക്കുമ്പോൾ ആരെ കണ്ടാലും ഞാൻ വിളിച്ചു പറയുമായിരുന്നു, യേശു എനിക്ക് കുഞ്ഞിനെ തന്നു, 5.5 വർഷം മക്കളില്ലായിരുന്നു ഞങ്ങള്, ജീവിതത്തില് രാത്രി യേശുവെ എന്നെ രക്ഷിക്കാവോ, പുകവലി മദ്യപാനവുമാണ് എന്റെ ജീവിതത്തിൽ എന്റെ പിശാച്ച്, എന്നെ രക്ഷിക്കാവോ കർത്താവെ, കഞ്ചാവാണ് എന്റെ പിശാച്ച് കർത്താവ് എന്നെ രക്ഷിക്കാവെന്ന് ചോദിച്ചപ്പോൾ യേശു ഇറങ്ങിക്കൊണ്ട് രക്ഷിച്ചു. രാവിലെ എന്റെ ഭാര്യക്ക് പ്രഗ്നൻസി പോസിറ്റീവ്, അഡിക്റ്റഡായ ഞാൻ, എനിക്ക് സിഗരറ്റ് വലിക്കാൻ പറ്റാത്തൊരവസ്ഥനായിരുന്നു എന്നെ ദൈവം മോചിപ്പിച്ചു. ദുബായില് വരിയിലും ആ ബസ് സ്റ്റോപ്പിലൊക്കെ നിൽക്കുന്നവരിടയിൽ നടന്ന് വെയിൽ കൊണ്ട് യേശുവിനെ കുറിച്ച് പറയാൻ തുടങ്ങി. നിങ്ങളറിയാവോ, 5 മാസം വളരെ സന്തോഷമായിട്ട് ദൈവം നയിച്ചു. പേഷ്യന്റിനെ സ്റ്റെബിലൈസ് ചെയ്യുന്ന കൂട്ടത്തില്
എന്റെ വൈഫിന്റെ ഉദരത്തിലായിരുന്ന കുഞ്ഞിന്റെ ഗർഭപാത്രം റപ്ചറായി. അങ്ങനെ പെട്ടെന്ന് എമർജൻസി ഹോസ്പിറ്റലില് അഡ്മിറ്റ് ചെയ്തു. എൻസർക്കലേജ് എന്ന് പറഞ്ഞൊരു പ്രൊസീജിയർ ചെയ്തു. കുഞ്ഞ് കിടക്കുന്ന ഗർഭപാത്രത്തിൽ അമിനോട്ടിക് ഫ്ലൂയിഡ് അത് മുഴുവൻ ലീക്കാകാൻ നേരത്തെ കുഞ്ഞിനെ സേവ് ചെയ്യാൻ ചെയ്തൊരു പ്രൊസീജിയറാണ്. 3 മാസക്കാലം അടുത്ത് ബെഡ് റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. 1 മാസം ആ മകളെ ബെഡില് പൂർണ്ണമായിട്ട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു ഡോക്ടർ. ആ 1 മാസം ഞാൻ ആ മകളെ പരിശീലിച്ചു. ദൈവ സ്നേഹം എന്നെ കൊണ്ട് പരിശീലിപ്പിച്ചു. ആ മകളുടെ തുണി കഴുകാനും ഭക്ഷണം വെക്കാനും വിളമ്പിക്കൊടുക്കാനും ദൈവ സ്നേഹം എന്നെ കൊണ്ട് പരിശീലിപ്പിച്ചു. എനിക്കറിയാമോ, ഒരു സുപ്രഭാതത്തിൽ രാവിലെ ആ മകൾക്ക് വീണ്ടും ഫ്ലൂയിഡ് ലീക്കായി. പെട്ടെന്ന് ഞാൻ ഓടിച്ചെന്ന് ബൈബിൾ തുറന്നു. ആ ബൈബിളിൽ കിട്ടിയ വചനം ഇതായിരുന്നു, 1 പത്രോസ് 4:12, നിങ്ങളെ പരിശോധിക്കാനായി അഗ്നി പരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായ എന്തോ സംഭവിച്ചാകുന്ന പോലെ പരിഭ്രമിക്കുന്നു. 3-4 ദിവസം അടുപ്പിച്ച വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും വചനം പെട്ടെന്ന് ഈ വചനം തന്നെ കിട്ടുമ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞു, എന്തോ അപ്രത്യക്ഷമായിട്ട് സംഭവിക്കാൻ പോവുക. ദൈവം അതിനുമുമ്പ് ഞങ്ങളെ ബലപ്പെടുത്തുവാണല്ലോ എന്നോർത്ത് തോറത്ത് വായിൽ വെച്ച് കടിച്ചിട്ട് ഞാൻ കരയുമായിരുന്നു. എന്റെ ഭാര്യ ഞാൻ കരയുന്ന ശബ്ദം കേൾക്കാതിരിക്കാൻ ഞാൻ തോറത്ത് വായിൽ വെച്ച് കടിച്ചിട്ട് ആ വചനം വായിച്ച് കരയുന്ന സമയമുണ്ട്. എനിക്കറിയാമോ, ഒരു പ്രഭാതത്തിൽ രാവിലെ ഫ്ലൂയിഡ് ലീക്ക് ഔട്ടായി. അങ്ങനെ പെട്ടെന്ന് ഒരു മകൻ വണ്ടിയായിട്ട് വന്ന് 5 പൈസ പോലും ഇല്ലാതിരിക്കുന്ന അവസ്ഥയില് ആരൊക്കെയോ സഹായിക്കാൻ ദൈവം ക്രമപ്പെടുത്തി. ദുബായ് ലത്തീഫ ഹോസ്പിറ്റലിന്റെ ജീവിത പങ്കാളിയായിട്ട് അതിരാവിലെ 3 മണിയായിട്ട് അവിടെ ചെന്നു. ചെന്നു കഴിഞ്ഞപ്പോൾ അവർ അഡ്മിഷൻ പ്രൊസീഡ് ചെയ്തു. അവര് പറഞ്ഞു, ഈ എത്രയും പെട്ടെന്ന് ഈ മകളെ അഡ്മിറ്റ് ചെയ്യണം, എത്രയും പെട്ടെന്ന് പ്രൊസീജിയർ എന്തെങ്കിലും ചെയ്യണം, സൂക്ഷ്മ റക്ഷറായിരിക്കുകയാണ്, ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്യും, എന്തായാലും കുഞ്ഞിനെ സേവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഓർത്തോണം, അവിടെ ആരും ആശ്വസിപ്പിക്കാനില്ലായിരുന്നു, അവിടെ ആരും അടുത്ത് നിൽപ്പാനില്ലായിരുന്നു. തോറത്ത് പോലും വചനം വായിച്ചിട്ട് വായി വെച്ച് കടിച്ചു പിടിച്ചിരുന്ന കരഞ്ഞൊരുവനെ സ്വർഗത്തിൽ അപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ദൈവത്തിന്റെ സാന്നിധ്യം ബലപ്പെടുത്തി, എന്റെ ജീവിത പങ്കാളിയെ ബലപ്പെടുത്തി, എന്നെ ബലപ്പെടുത്തി. ആ മകളെ അവിടെ അഡ്മിറ്റ് ചെയ്തു. വീണ്ടും അവരൊരുപാട് മെഡിസിൻ നോക്കി. അവസാനം അവർ പറഞ്ഞു, ഞങ്ങള് അബോർട്ട് ചെയ്യാൻ പോവാണ്, കാര്യം റപ്ചർ ആകുന്നു, ഇനി സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തില്ല, നിന്റെ വൈഫിന്റെ ജീവിതവും ഒരുപാട് അപകടത്തിലേക്ക് പോകും. സോ നിന്റെ വൈഫിന്റെ അടുത്ത് ചെന്നിട്ട് നീ പറയണം, ദൈവം ആഗ്രഹിക്കുന്നുണ്ട്, അവളെ ബലപ്പെടുത്തണം. എങ്ങനെയാ പ്രിയപ്പെട്ട് വരെ പറയാൻ പറ്റുക? 5.5 വർഷം അച്ഛ പപ്പ എന്ന് വിളി കേൾക്കാത്ത ഞങ്ങളുടെ ജീവിതത്തിൽ 5.5 വർഷം കൊണ്ട് പ്രഗ്നൻസി കിട്ടി. 3 മാസം പോലും സന്തോഷത്തോടെ ജീവിച്ച് പ്രതീക്ഷയോടെ ബെഡ് റെസ്റ്റ് എടുക്കുമ്പോഴൊക്കെ ഒരു പ്രതീക്ഷ വെച്ചുകൊണ്ടിരുന്ന ജീവിതത്തിൽ കഴിഞ്ഞ ആ മകന്റെ അരികില് ഞാൻ ചെന്നിട്ട് ഞാൻ ചെന്ന് പറഞ്ഞു. അബോർട്ട് ചെയ്യാൻ എടുത്തിരിക്കുന്ന ടേബിളിൽ കിടക്കുന്ന മകളുടെ അരികില് ചെന്ന് ജപമാല കൈക്ക് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, എന്താ വിഷമിക്കട്ടോ, അവള് പറഞ്ഞു ചേട്ടാ വിഷമില്ല. ഒരുപാട് സ്വപ്നം കണ്ട് ഒരു കുഞ്ഞിനെ കണ്ടവളാ ബെഡിൽ കിടന്നോളൂ, വിഷമില്ല ചേട്ടാ. അടുത്ത് നിന്ന് മലയാളി നേഴ്സുമാര് കൊച്ചിന് ഹാർട്ട് റേറ്റ് ഉണ്ടെന്ന് അറിയാൻ ഒരുപാട് പ്രതീക്ഷയില് വീണ്ടും ഉദരത്തിൽ വെച്ചു നോക്കി. ഹാർട്ട് ബീറ്റ് കൊച്ചിനുണ്ടോ, എന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്നറിയാൻ അത് അബോർട്ട് ചെയ്യാതിരിക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു സുഡാനി ഡോക്ടർ വന്നിട്ട് മെഡിസിൻ കഴിഞ്ഞ് 1 വർഷം 2 വർഷമായ മകൾ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അബോർട്ട് ചെയ്യണം, ഹാർട്ട് റേറ്റ് ഇല്ല, ദിസ് ഇസ് എ കേസ് ഓഫ് അബോർഷൻ, ഡോണ്ട് റിപ്പീറ്റ് ടു അസസ് ദ ഹാർട്ട് റേറ്റ്. അത് പേഷ്യൻസിന് ഒരുപാട് പ്രത്യാശ കൊടുക്കും. ഹാർട്ട് റേറ്റ് ഇല്ല, 500 ഗ്രാം പോലും ഇല്ലാത്ത ഒരു മാംസ കഷ്ണമാണ് വെയിറ്റിന്. ഇറ്റ്സ് എ കേസ് ഓഫ് അബോർഷൻ, വി ആർ ഗോയിങ് ടു സ്റ്റാർട്ട് ദ പ്രൊസീജിയർ. 5 വർഷക്കാലം മക്കളില്ലാതെ നിൽക്കുന്ന ജീവിതത്തിൽ അബോർട്ട് ചെയ്യാനുള്ള ടേബിളിൽ എങ്ങനെയാ പറയുക? ഞാൻ പറഞ്ഞു, അപ്പ നീ എന്നെ തൊട്ടതാ, നീ എന്നോട് സംസാരിച്ചതാ, പിടിച്ചോടെ. അവരബോർഷൻ ചെയ്യാനുള്ള എല്ലാ സാമഗ്രികളും വീട്ടിൽ എടുപ്പിച്ചു. എന്നോട് അകത്ത് നിൽക്കാമെങ്കിൽ നിന്നോളാ പറഞ്ഞു, അവിടെ അങ്ങനെ നിൽക്കാം, എനിക്കിത് പറ്റിയില്ല, ഞാനത് പുറത്തിറങ്ങി നിന്നിട്ട് ഞാൻ വിളിക്കാനായിട്ട് ഒരു നാമമേ എനിക്ക് അറിയത്തുണ്ടായിരുന്നു. അക്രൈസ്തവ കുടുംബത്തിലെ വിചാരിയ പശ്ചാത്തലത്തിലെ സുധാമണിയുടെയും വിശേഷന്റെയും മകൻ മൂത്ത മകൻ ഓം പ്രകാശിനെ വിളിക്കാൻ ഒരു നാമമേ അറിയത്തുള്ളായിരുന്നു.
ആ നാമം മനുഷ്യരെ പരിചയപ്പെടുത്തുന്നില്ല, സമൂഹം പരിചയപ്പെടുത്തുന്നില്ല. ആ നാമത്തിന്റെ ശക്തി നേരിട്ട് എൻസഫൻ 213 ഇറങ്ങി വന്ന് നേരിട്ട് അനുഭവിച്ചതുകൊണ്ട് ആ നാമം വിളിച്ചു, യേശുവേ യേശുവേ, എന്റെ ഭാര്യനെ നീ എന്ത് പിടിച്ചോണേ, മാനസിക വിഭ്രാന്തി കൊടുക്കരുതേ, രക്ഷിക്കണേ. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം 430 കണ്ണികൾ പറയുന്നു, യേശു എന്ന പദം ഹീബ്രു ഭാഷയിൽ അർത്ഥമാക്കുന്നത് രക്ഷിക്കുന്ന ദൈവമെന്നാണ്. ആഘോഷം ചെയ്യാനായിട്ടുള്ള സാധനങ്ങൾ എല്ലാം എടുത്ത് അസിസ്റ്റ് ചെയ്യാൻ ഡോക്ടേഴ്സ് വന്നു, ഞാൻ അതിന്റെ പുറത്ത് നിൽക്കുന്നു. അര മണിക്കൂർ കഴിഞ്ഞപ്പം ഒരു കൊച്ചിന്റെ വലിയ നിലവിളി ശബ്ദം കേട്ട് നേഴ്സുമാരെ ചാടി പുറത്തിറങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് ഓടി വന്ന ഒരു നേഴ്സിന്റെ കൈക്കേറി പിടിച്ചിട്ട് പറഞ്ഞ്, ചേട്ടന്റെ യേശു ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട് ചേട്ടാ, ചേട്ടന്റെ കൊച്ച് ഒരു പെൺകുഞ്ഞിന്റെ കരച്ചിലാണ് അകത്ത മുറിയുന്ന ചേട്ടൻ കേട്ടോണ്ടിരിക്കുന്നത്. കുട്ടി പറയാ, 8 മാസം 9 മാസമായിട്ട് പോലും പ്രസവിക്കുന്ന കൊച്ചു കരയുന്നതിന് മൊച്ചയിൽ ചേട്ടന്റെ കുഞ്ഞിന്റെ കരച്ചിലാ ചേട്ടൻ കേൾക്കുന്നത്. ഇറ്റ്സ് എ ബേബി ഗേൾ, ജീസസ് ഈസ് ഹിയർ, യുവർ ഗോഡ് ജീസസ് ഈസ് ഹിയർ. ഡോക്ടേഴ്സ് അങ്ങോട്ട് നടന്നു ഇങ്ങോട്ട് നടന്നു. നിനക്കറിയാമോ ദുബായിലെ നിയമം അനുസരിച്ച് ഒരു കുഞ്ഞിന് ഡെലിവർ ആയി കഴിഞ്ഞാൽ മിനിമം 500 gram എങ്കിലും ഉണ്ടെങ്കിലേ ആ കുഞ്ഞിനെ ഇൻകുബേറ്റർ റിസീവ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ദുബായിലെ നിയമമാണ്. ഡോക്ടർ പറഞ്ഞു, 500 gram പോലും ഭാരമില്ലാത്ത ഒരു ഇറച്ചി കഷ്ണമാണ് നിന്റെ ഭാര്യയുടെ ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞ് രൂപപ്പെട്ടു വന്നുകൊണ്ട് നീ അവളെ ശക്തിപ്പെടുത്തുന്നു. ആ ഡോക്ടർ പഠിച്ചതിനപ്പുറം ദൈവമായ കർത്താവ് പ്രവർത്തിച്ച് കാണിച്ചിട്ട് പറഞ്ഞു, കർത്താവിന്റെ ദാനമാണ് മക്കൾ ഉദരഫലം അനുഗ്രഹീതവും. മനുഷ്യൻ പദ്ധതികൾ വിഭാവന ചെയ്യുന്നു, അന്തിമ തീരുമാനം കർത്താവിന്റെ അത്ര. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും യേശു യേശുവെ എന്ന് വിളിക്കാൻ എന്റെ നാവ് പോലും പൊതുതിന്റെ മക്കളെ ഒത്തിരി കരഞ്ഞ് കൈയും കാലും ഒക്കെ വിറയ്ക്കുന്ന ഡോക്ടേഴ്സ് അങ്ങോട്ടോടും ഇങ്ങോട്ടോടുന്നു. ICU വന്നിട്ട് NICU വന്നിട്ട് ഇൻകുബേറ്റർ ഉണ്ടെന്ന് ചോദിക്കഴിഞ്ഞപ്പം എല്ലാ ഇൻകുബേറ്ററും ഫുള്ളാണ്, ഇൻകുബേറ്റർ ഇല്ല. ആ ഡോക്ടർ വന്ന് പറഞ്ഞു, ഓം പ്രകാശ് ഒത്തിരി എക്സൈറ്റഡ് ആകണ്ട, കുഞ്ഞിന് 500 gram പോലും ഭാരമില്ലെങ്കിൽ ഞങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റത്തില്ല, ദുബായ് പ്രോട്ടോക്കോളാണ്. 500 gram എങ്കിലും മിനിമം മേളിൽ ഭാരമുണ്ടെങ്കിൽ, മിനിമം 500 grams ഉണ്ടെങ്കിൽ ഇൻക്യുബേറ്റർ റിസീവ് ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് ഇവിടെ ഇൻക്യുബേറ്റർ എല്ലാം ഫുള്ളാണ്. പിന്നെ എന്തെങ്കിലും മാറാ രോഗങ്ങൾ ഐസൊലേറ്റഡ് ആയിട്ടുള്ള കേസ് വരുമ്പോൾ ആ കുഞ്ഞുങ്ങളെ റിസീവ് ചെയ്യാനായിട്ടുള്ള ഒരു ഇൻക്യുബേറ്റർ ഉണ്ട്. അതിനകത്തൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്, എന്തായാലും പ്രതീക്ഷകളൊന്നും വെക്കണ്ട. പ്രിയമുള്ളവരെ, വെയിങ് മെഷീൻ കൊണ്ടുവന്ന സീനിയർ ഡോക്ടേഴ്സ് ഉണ്ട്. ആലപ്പുഴയിലുള്ള ഒരു ഡോക്ടർ ഷാഫി എന്ന് പറഞ്ഞൊരു ഡോക്ടറായിരുന്നു. എൻ അവരെല്ലാം വന്നകത്ത് കയറി ആംബുലിക്കൽ കോളെല്ലാം കട്ട് ചെയ്യുമ്പോൾ ഞാൻ എന്റെ ഭാര്യയുടെ അടുത്ത് കൈക്ക് പിടിച്ചു കട്ട് ചെയ്ത് വെയിങ് മെഷീനിൽ വെച്ചപ്പം ആ വെയിങ് മെഷീൻ കാണിച്ചു കൊടുത്തു, കറക്റ്റ് 500 gram. പതിനൊന്ന് ദിവസം സന്തോഷത്തുണ്ടായിരുന്നു. ഇറ്റ്സ് എ ബേബി ഗേൾ. ക്രൈസ്തവ കുടുംബത്തിന്റെ വിചാരിതരായിരുന്ന ഓം പ്രകാശ് മനിലയും ദൈവസന്നിധിയിലെ മുട്ടുമടക്കാന്നൊക്കെ വണ്ണം ദൈവസ്വരത്തിന് സമയം കണ്ടെത്തി വചനം വായിക്കാൻ കൊടുത്ത സമയം മാനിച്ച് എല്ലാ തീരുമാനങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് ദുബായ് നിയമത്തിനനുസരിച്ച് 500 gram ഭാരമുള്ള ഒരു കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ തന്നു. എല്ലാവരും വിട്ടു പേര് പ്രാർത്ഥന മേരി, 500 gram ഭാരമുള്ള ഒരു പെൺകുഞ്ഞ് പ്രാർത്ഥന. നിങ്ങളറിയോ പ്രിയപ്പെട്ടവരെ, 11 ദിവസം ഇൻകുബേറ്ററുണ്ടായിരുന്നു. ആഘോഷം ചെയ്യാൻ എടുത്ത ടേബിളിൽ നിന്ന് ഡെലിവറി കഴിഞ്ഞ് വെയിറ്റ് മെഷീനെ വെയിറ്റ് നോക്കി ഈ കുഞ്ഞിനെ ഐസൊലേറ്റഡ് ആയിട്ടുള്ള കേസുകൾ റിസീവ് ചെയ്ത് ഇൻക്യുബേറ്ററിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ കറക്റ്റ് സമയത്ത് ആ ഹോസ്പിറ്റലിൽ പുതിയ ഇൻക്യുബേറ്റർ സ്വർഗം കൊണ്ടുവന്നു. ആ ഇൻക്യുബേറ്ററിൽ കുഞ്ഞിനെ വെച്ചിട്ട് NICUലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ നേരത്ത് 8 ആൺകുഞ്ഞുങ്ങൾക്കിടയിൽ ഒരു പെൺകുഞ്ഞ്. 11 ദിവസം രാവിലെ ഭാര്യയുടെ കൈക്ക് കയറി പിടിച്ച് ദൈവമേ യേശുവേ യേശുവേ എന്ന് പറഞ്ഞു. മക്കളെ, പട്നയുടെ ദാരിദ്ര്യത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് ബസ്സിനെ കയറി ലത്തീഫ് ഹോസ്പിറ്റലിൽ വന്ന് NICU വന്ന കുഞ്ഞിന്റെ അടുത്ത് നോക്കുമ്പോൾ ഒരുപാട് ചെറുമാല, ഒരുപാട് കരുണയുടെ ചിത്രം, ഒരുപാട് ഈശോയുടെ രൂപം എല്ലാം ഇൻക്യുബേറ്ററിൽ കാണുന്നുണ്ട്. 10-ാമത്തെ ദിവസം എല്ലാം കഴിഞ്ഞ് തിരികെ പോകാൻ നേരത്ത് ഒരു അറബിക് ലേഡി അവിടെ നിന്ന് വാവിട്ട് കരയുന്നത് കണ്ടു. അതിനെ വിളിച്ചുകൊണ്ട് പോയി. ഞാൻ എന്റെ ഭാര്യയുമായിട്ട് പുറത്തോട്ടിറങ്ങി. ഹോസ്പിറ്റലിന്റെ പുറത്തോട്ടിറങ്ങാൻ നേരത്ത് ഒരു അറബി ലേഡി, ഒരു അറബികളുടെ ഒരു 8-10 അറബികളുടെ ഇടയ്ക്ക് നിന്ന് വാവിട്ട് കരയുകയാണ്. ഞാൻ എന്റെ വൈഫിനോട് ചോദിച്ചു, എന്നാ അനില അത്? അനുസേട്ടാ, അത്
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞ് കിടക്കുന്ന എങ്കു വേണ്ടത് അത്രയുള്ള ഒരു കുഞ്ഞിന്റെ അമ്മയാണ്. പ്രീഷ്യസ് പ്രഗ്നൻസിയാണ്, മക്കളില്ലാതിരുന്നവരാണ്. അവർക്ക് അങ്ങനെ ഒരു ആൺകുഞ്ഞിനെ കിട്ടിയതാണ്. 800 gram ഭാരമുണ്ട് ആ കൊച്ചിന്. സെറിബ്രൽ ഹെമറേജ് തടച്ചോറ് മാത്രം ബ്ലീഡിങ് ആണ്. ഡോക്ടർ ഷാഫി വന്നിട്ട് മരിച്ചു പോകുമെന്ന് പറഞ്ഞു. നമ്മുടെ കുഞ്ഞിനെ നോക്കുന്ന സിസ്റ്റർ എന്റെ അടുത്ത് പറഞ്ഞു ആ കൊച്ചിന്റെ അമ്മയാണ് ആവിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ അനുഭവിച്ച യേശുവിനെ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്റെ കൈക്ക് വന്ന് എന്നെ പിടിച്ചിട്ട് മോനെ നീ വലിക്കരുത്, നീ കുടിക്കരുത് എന്ന് പറഞ്ഞ ദൈവസ്നേഹത്തിൽ വന്ന് പിടിപ്പിച്ച ദൈവശക്തി എന്നെ കൊണ്ട് പറയപ്പിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ അവിടെ പറഞ്ഞു, അല്ല നീ ഇവിടെ നിൽക്ക്, ഞാൻ ആ ലേഡിയോട് സംസാരിച്ചിട്ട് വരാം. ആ മകളുടെ അടുത്ത് ചെല്ലുമ്പം 9 അറബികളുണ്ട്, 2-3 ലേഡികളുണ്ട്. അറബി കന്തുറയിട്ടിരിക്കുന്ന ആ മകൾ നിന്ന് കരയുകയാണ്. ദൈവത്തിന്റെ ശക്തി അനുവദിച്ചു സംസാരിക്കാൻ. ഞാൻ പറഞ്ഞു, സിസ്റ്റർ ഡോണ്ട് വറി, മൈ ബേബി ഈസ് ഓൺലി 500 gram. My baby is only 500 gram weight. She's also an incubator. Your baby boy is 800. Don't worry. I will pray for you. My Jesus will heal your baby. എനിക്കറിയാവുന്ന യേശു സിസ്റ്ററിന്റെ കുഞ്ഞിനെ തൊട്ട് സുഖപ്പെടുത്തും. കരയുന്നത് എവിടെ അവിടെ നിന്ന് അറബികളെല്ലാം എന്നെ സൂക്ഷിച്ച് നോക്കി. ഒരു അറബി വന്ന് എന്നെ ഇങ്ങനെ തട്ടി ആ സിസ്റ്റർ കരച്ചിട്ട് നിർത്തിയിട്ട് എന്നോട് ഇങ്ങനെ കാണിച്ചു. ഞാൻ തിരിച്ചു പോകുമ്പോൾ എൻ്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് പറഞ്ഞു, ജന നമ്മുടെ കുഞ്ഞിനെ സേവിച്ചതിന്റെ കർത്താവ് ആ കൊച്ചിനെ സേവ് ചെയ്യണം. ഇന്ന് രാത്രിയിൽ നിന്ന് പ്രാർത്ഥിക്കണം. നീ കടന്നോ, ഞാൻ എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിച്ചോളാം, നീ കടന്നോ. രാത്രി മുഴുവൻ എക്സാമിന് 213 വ്യാഴാഴ്ച ദിവസം 27th എന്റെ ഭാര്യ കട്ടിലേക്ക് കിടന്നിട്ടുണ്ട്. ആഘോഷം ചെയ്യാനെടുത്ത ടേബിളിൽ നിന്ന് വിളിച്ച പോലെ പ്രിയമുള്ളവരെ, ഈശോയുടെ ചിത്രത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ നിലവിളിച്ചു, കർത്താവെ എന്റെ കുഞ്ഞിനെ തൊട്ട ദൈവമേ, എന്നെ തൊട്ട ദൈവമേ, ആ കൊച്ചിനെ എന്നെ ശിവന്ന് സുഖപ്പെടുത്തണമേ, സുഖപ്പെടുത്തണമേ. രാവിലെ 7:15 വരെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, ഉറങ്ങിയിട്ടില്ല. ഞാനത് കഴിഞ്ഞ് എന്റെ ഭാര്യയും കൂട്ടി 8:30 ഞാൻ ലത്തീഫ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പം ഞങ്ങൾ കാണുന്ന കാഴ്ച, എന്റെ കുഞ്ഞ് മരിച്ചു കിടക്കുന്നു. എന്റെ കുഞ്ഞ് മരിച്ചിട്ടു വാവിട്ട് കരയാൻ പോലും പറ്റാതെ, ഒരു തറംസ് പോലും പോക്കറ്റിൽ എടുക്കാതെ ലത്തീഫ ഹോസ്പിറ്റലിന്റെ വാതിൽ കേട് എന്റെ ഭാര്യയുടെ കര പിടിക്കുമ്പം കാണുന്ന ഒരു ദൈവം ഉണ്ടായിരുന്നു, യേശു. കർത്താവേ എന്റെ ഭാര്യയ്ക്ക് മാനസിക രോഗമൊന്നും കൊടുക്കരുത്, അങ്ങ് കൈക്ക് പിടിച്ചോണേ എന്ന് പറഞ്ഞ് ഞാൻ ഇൻക്യുബേറ്ററിന് എടുത്ത് ചെന്ന് കഴിയുമ്പോൾ എന്റെ പ്രാർത്ഥന വേദി മരിച്ചു കിടക്കുക. അവിടെ പ്രൊസീജിയർ ഒക്കെ ചെയ്ത് മോർച്ചറി കൊണ്ടുവെക്കാൻ ചെന്ന് കഴിഞ്ഞപ്പം ആ ഒരു കാഴ്ച കാണാൻ പറ്റാൻ ആരുമില്ലായിരുന്നു. എന്റെ ഭാര്യനെ കൊണ്ട് തന്നെ ഒരു വെള്ള തുണിയിൽ 500 gram ഭാരമുള്ള ആ പെൺകുഞ്ഞിന്റെ ശരീരം യേശു അവിടെ കൊണ്ട് പാക്കേജ് ചെയ്യിപ്പിച്ചു. പ്രിയമുള്ളവരെ, ആ കൊച്ചിനെ അവിടെ കൊണ്ട് മോർച്ചറി കൊടുത്തിട്ട് ഞാൻ എന്റെ ഭാര്യയെ ചേർത്ത് വിളിച്ചിട്ട് ആ പാർക്കിങ്ങിലൂടെ നടന്നു വരാൻ നേരത്ത് ഒരു അറബിക്ക് ലേഡി അന്ന് ദൂരത്തെ നിന്ന് ബ്രദർ ഡിയർ ബ്രദർ പറഞ്ഞു ഓടി വന്നു. എന്നിട്ട് കൈക്ക് കയറി പിടിച്ചിട്ട് ആ പാർക്കിൽ നിന്നിട്ട് പറയുകയാണ്, ബ്രദർ യുവർ ഗോഡ് ഹീൽഡ് മൈ ബേബി. നിന്റെ ദൈവം എന്റെ കുഞ്ഞിനെ സുഖപ്പെടുത്തി, എന്റെ ആ കുഞ്ഞിനെ നീ പറഞ്ഞതുപോലെ സുഖപ്പെടുത്തി. എന്റെ കൊച്ചിന് ബ്ലീഡിങ് എല്ലാം നിന്നു. ഡോക്ടർ പറഞ്ഞു, താങ്ക് യു ഫോർ യുവർ പ്രയർ, താങ്ക് യു ഫോർ യുവർ പ്രയർ, താങ്ക് യു ഫോർ യുവർ പ്രയർ. എന്നിട്ട് ആ മാവില് അവരെന്നോട് ചോദിച്ചു, ഹൗ ഈസ് യുവർ ബേബി ഗേൾ? സങ്കീർത്തനം 68:28 വചനം പറയുന്ന മക്കളെ, എന്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്ത ദൈവമേ, അങ്ങയുടെ ശക്തി ഇവിടെ പ്രകടമാകണമേ. എന്റെ ഭാര്യ എല്ലാം തറന്ന് മാനസികമായ തകർച്ചയിട്ട് പോയി നോർത്ത് ആയിരിക്കുന്ന അവസരം ആ പാർക്കിംഗിൽ വെച്ച് അവൻ എന്റെ കൈക്ക് കയറി പിടിച്ചിട്ട് എന്നോട് പറയുകയാണ്, അനുചേട്ടാ യേശു നമുക്ക് വീണ്ടും കൊച്ചിനെ തന്നാലും
നമ്മൾ ഹല്ലേലൂയ പറയുവാൻ കൊച്ചിനെ തന്നിട്ടില്ലെങ്കിലും നമ്മൾ ഹല്ലേലൂയ പറയുവാൻ ചെല്ലണം. കൊച്ചിനെ തന്നിട്ട് ഇതുപോലെ വീണ്ടും എടുത്താലും പറയും. അന്ന് മുതൽ യേശുവിനെ എന്നേക്കാൾ നേരത്തെ കണ്ടുപിട്ട് എന്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ഇങ്ങനെ വേണം പ്രാർത്ഥിക്കാൻ, കർത്താവേ ഞങ്ങൾക്ക് മക്കളില്ലെങ്കിലും വി വാണ്ട് യുവർ ചിൽഡ്രൻ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും നിന്റെ മക്കളാകണം, ജ്ഞാനസ്നാനത്തിലൂടെ നിന്റെ മകനും മകളുമാകണം യേശുവേ, ഇത് മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ. 2012 7 7 ദുബായ് സെന്റ് മേരീസ് ദേവാലയത്തിന് അനുഗ്രഹിക്കപ്പെട്ട സുദിനത്തിന് സ്വർഗം തുറന്ന് He is my beloved son. ഇതെന്റെ പ്രിയപ്പെട്ട മകൻ, ഇതെന്റെ മകൻ. ഇന്ന് സുവിശേഷം പ്രസംഗിക്കുന്നുവെങ്കിൽ അതിനെനിക്ക് അഹംഭാവത്തിന് വകയില്ല, അതെന്റെ കടമയാണ്. പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം, സ്വമനസ്സാ ഞാൻ ഇത് ചെയ്യുന്നുവെങ്കിൽ എനിക്ക് പ്രതിഫലമുണ്ട്, എനിക്ക് പ്രതിഫലമുണ്ട്. പ്രസംഗിക്കാൻ പ്രിയപ്പെട്ടവരെ, ഇന്ന് മക്കളില്ല, മറിച്ച് യേശുവിന്റെ മകനാകാനുള്ള ഭാഗ്യം ഇന്ന് കഴിഞ്ഞ 1st ഈ സമാഗമ കൂടാരത്തിലേക്ക് നിങ്ങളെ വിളിച്ച് കൂട്ടിയ ദൈവം യേശു എന്നെ അനുവദിച്ചു യേശുവിന്റെ മകനാകാൻ. അക്രൈസ്തവ കുടുംബത്തിലെ വിചാരിയ പശ്ചാത്തലത്തില് യേശു അനുഭവം അറിയാത്ത ഒരു ഓം പ്രകാശ് എന്ന് പറയുന്ന മകനെ യേശു വിക്രത്തോടെ സ്നേഹിച്ച് ഒരുപാട് സഹനത്തിന്റെ തീച്ചുള്ള നടത്തി കൈ വെള്ള കൊണ്ട് നടക്കുമ്പോൾ മക്കളെ ജ്ഞാനസ്നാനം സ്വീകരിച്ച തലമുറകളായിട്ട് യേശുവിന്റെ പൊന്നോമന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളിലൂടെ എന്തുമാത്രം ദൈവശക്തി ഈ ദേശം കാണാനിരിക്കുന്നു, ഈ ദേശം എന്തുമാത്രം പേര് ദൈവജനം എന്ന് വിളിക്കപ്പെടാനിരിക്കുന്നു, നിങ്ങളുടെ കരങ്ങളോടെ എത്രത്തോളം വലിയ അത്ഭുതങ്ങള് പ്രവർത്തിക്കാനിരിക്കുന്നു. സങ്കീർത്തനം 62:28 എന്റെ ജീവിതത്തില് അത്ഭുതം ചെയ്ത ദൈവമേ നിങ്ങളുടെ ശക്തി പ്രകടമാക്കണമേ. ബർത്തമിയോ വിളിച്ചപ്പം നിന്ന ദൈവമേ, പിന്നെ വിളിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ചേർത്ത് വിളിച്ചുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് തരണമെന്നാണ് ചോദിച്ച ദൈവമേ. 12 വർഷക്കാലം രക്തസ്രാവ നിമിത്തം കഷ്ടപ്പെട്ടവള് നിന്റെ വസ്ത്രത്തിന്റെ വിടമ്പിൽ തൊടാൻ ആഗ്രഹിച്ച ആ മകളെ മനിച്ചുകൊണ്ട് നിന്നെ നിന്ന് പുറപ്പെട്ട ശക്തി എന്നതുപോലെ കഥാവെ നിന്റെ സമാഗമ കൂടാരത്തിൽ നീ വിളിച്ച മക്കളെ കഥാവെ ഇവിടുന്ന് വലിയ അഭിഷേകത്തിന് കഥാവെ അനേകം അക്രൈസ്തവ കുടുംബത്തിലെ ഓം പ്രകാശന്മാരുടെ ചെങ്ങന പൊട്ടിച്ചു പുറത്തു കൊണ്ടുവരാൻ അഭിഷേകം ചെയ്യണം. കരമുയർത്തുന്ന് സ്തുതിച്ച് രക്ഷിക്കുന്ന ദൈവമേ യേശുവേ എന്ന് വിളിച്ച് സ്തുതിച്ച മക്കളെ, എന്റെ യേശുവേ, എന്റെ യേശുവേ എന്ന് വിളിച്ച് സ്തുതിക്കട്ടെ. എന്റെ യേശുവേ, എന്റെ രക്ഷ, എന്റെ രക്ഷ ഈ സമയങ്ങളിൽ വ്യാപരിക്കണമേ. വിളിച്ച മക്കളെ, കർത്താവേ ഓം പ്രകാശ് എന്ന് പറയുന്ന ഈ പാപിയെ, നിങ്ങളുടെ കണ്ണം പിടിക്കുന്ന ഈ പാപിയെ, തുടർവലി മദ്യപാനം മയക്കുമരുന്ന് ഗർഭിച്ചാരം ദുർചിന്ത കൊലപാതക പ്രേരണകളെ ഇവരൊക്കെ ആർക്കും വേണ്ടാത്ത ഇവനെ നീ തൊട്ടിന്റെ കർത്താവേ, ഇവനെ സ്നേഹിച്ചില്ലേ കർത്താവേ, വചനം പഠിപ്പിച്ചില്ലേ കർത്താവേ, കുടുംബം സ്വർഗമാക്കിയില്ലേ കർത്താവേ, താങ്ക് യു ലോർഡ്. ഈ പാപിയായിരുന്നവനെ നീ ചേർത്ത് പിടിച്ചതിന്റെ സ്നേഹത്തിൽ നിറച്ച് കർത്താവെ ഞങ്ങളുടെ മുന്നിൽ കൊണ്ട് ഇവനെ നിർത്തിനെ ഓർത്ത് ദൈവമേ നന്ദി പറയുന്നു, നന്ദി പറയുന്നു കർത്താവേ, നന്ദി പറയുന്നു. അഗ്രഹിച്ച മക്കളെ എല്ലാ ദുർചിന്തകളും പോണം. പൗലോസ്ലിഹ റോമാ സഭയ്ക്കെഴുതുകയാണ് 13:11-13, 14-15, 14-15, 14-15 വചനം പറയുന്നു നിദ്ര വിട്ടുടേണ്ട മണിക്കൂറുകളാണ്. എന്നാൽ ഇപ്പോൾ രക്ഷ നമ്മൾ ആരും പ്രതീക്ഷിച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ എടുത്തെത്തിയിരിക്കുന്നു. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു, ആകയാൽ അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിക്കുന്നു. സുഖനൂരുപതിയിലും മദ്യനഗരിയിലും അവിഹിത വീഴ്ചകളിലും കലഹങ്ങളിലും അസൂയകളിലും വ്യാപരിക്കരുത്. പ്രത്യേക കർത്താവായ യേശു ക്രിസ്തുവിനെ ധരിക്കുവിൻ. ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെ പറ്റി ചിന്തിക്കാതിരിക്കുകയും 12 വർഷക്കാലം രക്തസ്രാവനിട്ട കഷ്ടപ്പെട്ടവളെ മാനിച്ച ദൈവം വിശാദി അക്രൈസ്തവ കുടുംബത്തിലെ ഓ പ്രകാശിനെ, അക്രൈസ്തവ കുടുംബത്തിന്റെ അടിയിൽ വിളിച്ച യേശുവിനെ അങ്ങ് മാനിച്ചപ്പോ അങ്ങയുടെ ജനത്തിന്റെ മുമ്പില് ഇടായിരിക്കാൻ നീ കൂട്ടിക്കൊണ്ടു വന്നപ്പം നിന്റെ ശക്തി പ്രകടമാക്കിയതിനെ ഓർത്ത്
പരിശുദ്ധമേ മാതാവേ, വചനത്തിന്റെ മാതാവേ, ഈ സമയങ്ങളിലെല്ലാം അമ്മ ഈ പ്രിയപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാം അനുഗ്രഹിക്കപ്പെട്ട മക്കളായി രാജ്യങ്ങൾ കീഴടക്കാം. മാതാവി മക്കളെ എല്ലാം അഭിഷേകം ചെയ്യുന്ന ഓർത്തു നന്ദി പറയുന്നു. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, ഈ ടീ ബ്രേക്കിന് പിന്നെ ലഞ്ച് ബ്രേക്കിന് പോകുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കുട്ടികൾ എൻ്റെ അടുത്ത് വന്നായിരുന്നു. അപ്പൊ അവര് ഡിസ്കസ് ചെയ്ത ഒരു മേജർ സംഭവം ഇന്ന് ബ്രദർ ജോൺ പോളോട് ഷെയർ ചെയ്തത്, അതായത് അവര് സിവിയർ അഡിക്ഷൻ ഓഫ് ആൽക്കഹോൾ ആൻഡ് സ്മോക്കിംഗ്, കഞ്ചാവിന് അഡിക്ഷൻ ആയിട്ടുള്ള ഒന്ന് രണ്ട് വ്യക്തികൾ എന്നെ വന്ന് കണ്ടായിരുന്നു. അപ്പൊ അവര് ചോദിക്കുന്ന ഞങ്ങൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് പറ്റുന്നില്ല. ഈ ഒരു അവരോട് എന്താണ് ബ്രദറിന് പറയാനുള്ളത്? ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയത് കൊണ്ട് അവർക്ക് രക്ഷയുടെ വാതിൽ തുറക്കാൻ ബ്രദറിന് ബ്രദറെ കട്ട ഉപയോഗിക്കുന്നതിന് കുറവ്, അതുകൊണ്ട് തന്നെ ഈ ചോദ്യം ബ്രദറോട് ചോദിക്കുന്നുണ്ട്. യേശുവിനെ കൂടുതൽ ആഗ്രഹിച്ച കർത്താവേ, പിശാചാണ് എന്റെ പുറവലി മദ്യപാനവും, ഞാൻ തിരിച്ചറിഞ്ഞപ്പാ എന്നെ രക്ഷിക്കാവൂ എന്നെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഞാൻ വിളിച്ചപ്പം സമയത്ത് തന്നെയായിരുന്നു എനിക്ക് ഒരു വിടുതൽ കിട്ടിയത്. അവിടെയാണ് ദൈവശക്തി പ്രകടമായത്, അവിടെയാണ് ഞാൻ അക്രൈസ്തവനായി ഞാൻ തിരിച്ചറിഞ്ഞത് യേശുവാണ് ഏക രക്ഷകൻ എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. എന്നെ അഡിക്റ്റഡ് ആയപ്പം എന്നെ കുസുമഗിരി മെന്റൽ ഹോസ്പിറ്റലിൽ ഞാൻ നേഴ്സ് ആയപ്പോൾ വർക്ക് ചെയ്യുമ്പോൾ അവിടെ ഈ സൈക്യാട്രിക് പേഷ്യൻസിന് കൊടുക്കുന്ന ടാബ്ലറ്റും അത് തന്നെ ഞാൻ കഴിക്കുമായിരുന്നു. മുഷപ്പെട്ട ഒരു പശ്ചാത്തലമായിരുന്നു. പക്ഷെ അത്രത്തെ വേർസ്റ്റ് കണ്ടീഷനിൽ ജീവിക്കുന്ന നമ്മുടെ ദൈവമായ യേശുവിനെ വിളിച്ചപ്പോഴാണ്, ചങ്കിൽ നിന്ന് വിളിച്ചപ്പോഴാണ് യേശു അനുഭവം പ്രാപിക്കാൻ കൈവരിക്കുന്നത്. ശരീരം മുഴുവൻ ഞാൻ ശ്രദ്ധിക്കപ്പെടുന്നു, ശരീരം മുഴുവൻ കിട്ടാതെ വരുമ്പോഴേ വചനം പറയുന്നു. യാക്കോബ് ശ്ലീഹയുടെ പുസ്തകം 1:15, ദുർമോഹ ഗർഭം ധരിച്ചു പാപത്തെ പ്രസവിക്കുന്നു, പാപ വളർച്ച പ്രാപിക്കുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു. പ്രാർത്ഥിക്കാൻ പ്രേരണ തരുന്ന പരിശുദ്ധാത്മാവാണ്, മദ്യപിക്കാൻ പ്രേരണ തരുന്നത് പിശാചിന്റെ ആത്മാവാണ്, പുകവലിക്കാൻ പ്രേരണ തരുന്നത് പിശാചിന്റെ ആത്മാവാണ്, ആരാധനയിലായിരിക്കുന്ന ദൈവത്തെ ഫ്രീക്വന്റ് ആയിട്ട് വിസിറ്റ് ചെയ്യാൻ പ്രേരണ തരുന്നത് ദൈവത്തിന്റെ ആത്മാവാണ്, വചനം വായിക്കാൻ പ്രേരണ തരുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. എന്നാൽ പള്ളിയിൽ പോകാതിരിക്കാനോ കഞ്ചാവ് വാങ്ങിക്കാനോ മദ്യപിക്കാനുള്ള പ്രേരണ തരുന്നത് എല്ലാം അശുദ്ധാത്മാവാണ്. വി ഹാവ് ടു റെക്കഗ്നൈസ് ദ സ്പിരിറ്റ് ഓഫ് ഗോഡ്. യേശുക്രിസ്തു ശരീരം ധരിച്ചു എന്ന് ഏറ്റു പറയുന്നവരിലാണ് ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നത്. വചനത്തിൽ നമ്മൾ കാണാം.